ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇപ്പോ നമ്മള് അധ്യായം 8, ഒന്നാമത്തെ സ്കന്ധം അധ്യായം 8 കുന്തി പ്രാർത്ഥനകൾ എന്നുള്ളതില് 39 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 39. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? 39ാമത്തെ ശ്ലോകത്തില് 37ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, കുന്തിദേവി പറയാണ് ഭഗവാന്റെ അടുത്തിൽ എന്താ പറഞ്ഞത്? എല്ലാ കർത്തവ്യങ്ങളും ചെയ്തിട്ട് ഭഗവാൻ നിർവഹിച്ചിരിക്കുന്നു. അങ്ങയുടെ കരുണയെ പൂർണ്ണമായും ആശ്രയിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് മറ്റാരുമില്ല സംരക്ഷിക്കാനായിട്ട്. എന്നിടത്തും എല്ലാ രാജാക്കന്മാരും ഞങ്ങളോട് ശത്രുവായി ഇരിക്കുന്ന സമയത്തും അങ്ങ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണോന്നാ 37ാമത്തേനകത്ത് ചോദിക്കുന്നത്. അതെ, എല്ലാ സമയത്തും എല്ലാ തരത്തിലും ഇവരെ സഹായിച്ചതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാൻ പോവുകയാണ്. അപ്പൊ കുന്തിദേവി ചോദിക്കുകയാണ്, ഇപ്പൊ നമുക്ക് എല്ലാ ശത്രുക്കളും എല്ലാവരും ശത്രുക്കളാണല്ലേ ചുറ്റും. അപ്പൊ ആ സമയത്ത് ഞങ്ങളെ വിട്ടു പോകുകയാണെന്ന് കുന്തിദേവി ചോദിക്കുകയാണ്. ഇന്നത്തെ ശ്ലോകത്തില് പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവാത്മാവിന്റെ തിരോഭാവത്തോടെ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പ്രശസ്തിയും കർമ്മങ്ങളുമെല്ലാം പാണ്ഡവരും യദുക്കളും സഹിതം തൽക്ഷണം അവസാനിക്കും. അതാണ് 38ാമതിൽ പറഞ്ഞത്. അതെ, അതായത് നമ്മള് പറഞ്ഞില്ലേ, നമ്മള് മരണപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ അതോടുകൂടി എന്ത് കഴിഞ്ഞു? ആ പേരും പ്രശസ്തിയും പോകുന്നു. കുറിച്ചുള്ള പേരും പ്രശസ്തിയും ഒന്നും ഇല്ല. അങ്ങനെ ഉള്ള ഞങ്ങളെ അങ്ങ് കടാക്ഷിച്ചില്ലെങ്കിൽ എന്താണ്? ഇപ്പൊ ഭഗവാൻ കാരണം കൊണ്ടാണ് ഇവർക്ക് ആ ഒരു പേരും പ്രശസ്തിയും കിട്ടിയതെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. പ്രത്യേക ശരീരത്തിന്റെ പേരും പ്രശസ്തിയും ജീവിതത്തിൽ അവസാനിക്കുന്നത് പോലെ അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പേരും പ്രശസ്തിയും കർമ്മം എല്ലാം ഇതുപോലെ തന്നെ തൽക്ഷണം തന്നെ അവസാനിക്കും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സഹായം കൊണ്ടാണ് അവർക്ക് എന്ത് സാധിച്ചത്? വിജയിക്കാനായിട്ട് സാധിച്ചത്. ഇപ്പൊ അർജുനൻ യുദ്ധത്തിൽ ജയിച്ചതും എല്ലാം ഭഗവാന്റെ സഹായം കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ പോയി കഴിഞ്ഞാൽ എല്ലാതും ഇല്ലാതാകും എന്ന് പറയാണ് ഇവിടെ. പിന്നെ 39 പറഞ്ഞു, ഞങ്ങളുടെ എന്താണ് പറഞ്ഞ ഭഗവാന്റെ പാദമുദ്രകൾ കൊണ്ട് അല്ലെ അത്രയും പവിത്രമായി മാറിയ രാജ്യം ഇനി ഭഗവാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയാണ് അല്ലെ 39. കാരണം നമുക്കറിയാം ഭഗവാന്റെ പാദങ്ങൾ സാധാരണ മനുഷ്യരുടെ പോലെയല്ല, കുറെ വിശേഷപ്പെട്ട മുദ്രകളും ഒക്കെ ഉള്ളതാണ് എന്ത് ഭഗവാന്റെ പാദം, കൈ ഒക്കെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ അവിടെയൊക്കെ ആ പാദമുദ്രകൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ അത് മുഴുവനും ഇല്ലാതാകാണ് അല്ലെ. പിന്നെ ഭഗവാൻ ഇല്ലാതാകുന്നതോടുകൂടി ആ
വീഥികൾ മുഴുവനും ആ പാദങ്ങളുടെ മുദ്ര ഒന്നും ഇല്ലാതാകും. അത് നിർഭാഗ്യമായിട്ടാണ് ആര് പറയുന്നത്? കുന്തിദേവി പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 40ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമേ ജനപദാ സുപകൗഷധി വീരുധു വീരഥഃ വനാദ്രി നദി ഉദന്നന്തോ ഹ്യദന്തെ തവ വീക്ഷിതൈ. ഇമേ ജനപദാ സുപകൗഷധി വീരുധഃ വനാദ്രി നദി ഉദനന്തോ ഹ്യദ്യന്തെ തവ വീക്ഷിതൈ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഇവയെല്ലാം ജനപദ നഗരങ്ങളും പട്ടണങ്ങളും സ്വധ സമൃദ്ധമായി, സുപക പരിപക്വമായ, ഔഷധി ഔഷധ ചെടികൾ, വീരുധ പച്ചക്കറികൾ, വനങ്ങൾ, അദ്രി കുന്നുകൾ, നദികൾ, ഉദന്നന്ത നഗരങ്ങൾ, ഹി നിശ്ചയമായും, ഏതന്തേ വികസിക്കുന്നു, തവ അങ്ങയാൽ, വീക്ഷിതൈ വീക്ഷിക്കപ്പെട്ട. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. സർവ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നു. എന്തെന്നാൽ ഔഷധികളും ധാന്യങ്ങളും വേണ്ടുവോളം ഇവിടെയുണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധമാണ്. നദികൾ നിറഞ്ഞൊഴുകുന്നു. പർവ്വതങ്ങൾ ധാതു സമ്പുഷ്ടമാണ്. സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. അങ്ങയുടെ കടാക്ഷമാണ് ഈ സമൃദ്ധിക്കെല്ലാം കാരണം. എന്താ പറയുന്നത്? സർവ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ഔഷധികളും ധാന്യങ്ങളൊക്കെ വേണ്ടുവോളം ഇപ്പോ ഉണ്ട്. വൃക്ഷങ്ങള് ഫലസമൃദ്ധമാണ്. നദികളാണെങ്കിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകാണ്. പർവ്വതങ്ങൾ ധാതു സമ്പുഷ്ടമാണ്. സാഗരങ്ങൾ നിധിശേഖരങ്ങളാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്, ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് ഈ സമൃദ്ധി എല്ലാം ഉണ്ടായതെന്ന് കുന്തി ദേവി പറയാണ്. കാരണം ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ടാവും? എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമൃദ്ധി ഇവർക്ക് ഉണ്ടായതെന്ന് കുന്തി ദേവി ഓർമ്മിക്കുന്നു. അപ്പൊ മാനവ സമൃദ്ധി പുഷ്ടിപ്പെടുന്നത് പ്രകൃതി വിഭവങ്ങളാലാണ്, അല്ലാതെ ബൃഹത്തായ വ്യവസായശാലകളാലല്ല. അപ്പൊ മനുഷ്യന്റെ സമൃദ്ധി എന്ന് പറയുന്നത് എന്താണ്? പുഷ്ടിപ്പെടുന്നത് എങ്ങനെയാണ്? പ്രകൃതി വിഭവങ്ങളാലാണ് ഉണ്ടാകുന്നത്, അല്ലാതെ വ്യവസായ ശാലകൾ കൊണ്ടല്ല. അപ്പൊ നമുക്കറിയല്ലേ, മഴയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് മഴയുടെ സമയത്ത് മഴയില്ലെങ്കിൽ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു അല്ലെ? ചൂട് ഭയങ്കര കൂടിക്കഴിഞ്ഞാൽ അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതെല്ലാതും എന്താണ്? പ്രകൃതിയുടെ വിഭവങ്ങളാണ് ഇതൊക്കെ. പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതനുസരിച്ച് ഓരോ സമയത്തും ഇപ്പൊ നമുക്ക് എന്താ പറയാ, കൃഷികൾ ചെയ്യാൻ പറ്റില്ല, നമുക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പൊ അതല്ലെങ്കിൽ അതൊക്കെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? നമ്മുടെ ഓരോരോ കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം. അപ്പൊ ഇതൊന്നും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ നമ്മുടെ സമൃദ്ധി എന്ന് പറയുന്നത് പ്രകൃതിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, അല്ലാതെ വ്യവസായശാലകളാലല്ല. ഈശ്വരരഹിത സംസ്കാരത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് ബൃഹത്തായ വ്യവസായശാലകൾ. മാത്രമല്ല അവ മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യങ്ങളുടെ നാശത്തിന് ഹേതുവാകുന്നു. ഇപ്പോ മനുഷ്യജീവിതത്തിന്റെ എന്ന് പറയുന്ന ഈശ്വരരഹിത സംസ്കാരത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്ത്? ഇത്തരത്തിലുള്ള ബൃഹത്തായ വ്യവസായശാലകൾ. മാത്രമല്ല അത് മാനവ ജീവിതത്തിന്റെ ഉന്നത ലക്ഷ്യങ്ങളുടെ നാശത്തിന് ഹേതുവുമാകുന്നു. കാരണം മനുഷ്യരുടെ പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അതിന്റെ നാശത്തിന് ഹേതുവാകുന്നതാണെന്ന് പറയുന്നു. മനുഷ്യന്റെ ജീവശക്തിയെ ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന അത്തരം പ്രശ്ന സങ്കീർണമായ വ്യവസായശാലകളെ നാം എത്രയധികം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവോ അത്രയധികം അശാന്തിയും അസംതൃപ്തിയും സാമാന്യ ജനങ്ങളുടെ ഇടയിൽ വ്യാപകമാവുകയും ചുരുക്കം ചിലർ മാത്രം ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ എത്രത്തോളം
എന്താണ് പ്രശ്ന സങ്കീർണമായ വ്യവസായശാലകളെ നാം എത്രയധികം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവോ അത്രയധികം നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? അശാന്തിയും അസംതൃപ്തിയും സാധാരണ ജനങ്ങൾക്കിടയിൽ വ്യാപകമാകുന്നു. പിന്നെ ചുരുക്കം ചിലർ മാത്രം എന്താണ് ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുകയും ചെയ്യുന്നു. അപ്പൊ എത്രത്തോളം നമ്മൾ ഭൗതികതയിലേക്ക് നീങ്ങുന്നു അത്രത്തോളം നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കുകയാണ്? നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കും. ചൂഷണത്തിലൂടെ ആഡംബര ജീവിതം നയിക്കുന്നു. പ്രകൃതിയുടെ സമ്മാനങ്ങളായ ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഫലങ്ങൾ, നദികൾ, രത്നങ്ങളാലും ധാതുക്കളാലും സമ്പൂർണമായ കുന്നുകൾ, പവിഴങ്ങൾ നിറഞ്ഞ സാഗരങ്ങൾ എന്നിവയെല്ലാം പരമപുരുഷന്റെ കൽപ്പനകളാലാണ് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഭൗതിക പ്രകൃതിയുടെ സമ്മാനങ്ങളാണ് ഇതൊക്കെ. ധാന്യങ്ങള്, പച്ചക്കറികള്, ഫലങ്ങള്, നദികള്, രത്നങ്ങള്, ധാതുക്കള്, സമ്പൂർണമായ കുന്നുകള്, പവിഴങ്ങൾ നിറഞ്ഞ സാഗരങ്ങൾ, ഇതൊക്കെ ഭഗവാന്റെ കൽപ്പനകളാലാണ് പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് ധാന്യങ്ങൾ ഉണ്ടാക്കിയാലും ഇതൊക്കെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? ഭഗവാന്റെ കാരുണ്യത്തിനെയും കൂടിയിട്ട്. ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഇതൊക്കെ നമുക്ക് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇതെല്ലാം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. മാത്രവുമല്ല ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം ഭൗതിക പ്രകൃതി വിഭവങ്ങളെ സമൃദ്ധമായി നൽകുകയും അതല്ലെങ്കിൽ അവയെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ നിശ്ചയിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? ഭൗതിക പ്രകൃതി സമൃദ്ധമായിട്ട് നമുക്ക് എല്ലാം നൽകിക്കൊണ്ടിരിക്കും. അതല്ല എങ്കിൽ അതിനെ പരിമിതപ്പെടുത്തുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പ്രകൃതിയുടെ ഈ ദിവ്യ സമ്മാനങ്ങളുടെ ആനുകൂല്യം മാനവർ പ്രയോജനപ്പെടുത്തേണ്ടതും അപ്രകാരം ഭൗതിക പ്രകൃതിയുടെ അധീശത്വം എന്ന ചൂഷണ മനോഭാവത്താൽ വശീകരിക്കപ്പെടാതെ അവയുടെ സഹായത്താൽ സംതൃപ്തമായി സമൃദ്ധിയോടെ ജീവിക്കുക എന്നതാണ് പ്രകൃതി നിയമം. അപ്പൊ അപ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. പ്രകാരം ഭൗതിക പ്രകൃതിയുടെ അധീശം എന്ന ചൂഷണ മനോഭാവത്താൽ വശീകരിക്കപ്പെടാതെ അതിന്റെ സഹായത്താൽ സംതൃപ്തമായി സമൃദ്ധിയോടെ ജീവിക്കുക എന്നതാണ് പ്രകൃതി നിയമം. നമ്മള് ഭൗതിക പ്രകൃതിയെ കീഴടക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങള് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് സംതൃപ്തി വരുത്താണ് ചെയ്യേണ്ടത്. അതാണ് ഭൗതിക പ്രകൃതിയുടെ നിയമം. ആസ്വാദനത്തിനായുള്ള നമ്മുടെ ചാപല്യങ്ങൾക്ക് അനുസൃതമായി ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ നാം കൂടുതൽ യത്നിക്കുന്നതോറും അത്തരം ചൂഷണ യജ്ഞങ്ങളുടെ പ്രത്യാഘാതങ്ങളാൽ നാം കൂടുതൽ ബന്ധിക്കപ്പെടുന്നു. പക്ഷെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യാനായിട്ട് നമ്മള് ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രത്യാഘാതങ്ങളിൽ വന്ന് നമ്മൾ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളും ഔഷധികളും ഒക്കെ നമുക്ക് വേണ്ടുവോളം ലഭ്യമെങ്കിൽ പിന്നെ കശാപ്പുശാലകൾ നടത്തി സാധു മൃഗങ്ങളെ കൊല്ലേണ്ടതിന്റെ ആവശ്യം എന്താണ്? അപ്പൊ നമുക്ക് ഇത്രയും സമൃദ്ധമായിട്ട് ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും ഔഷധികളും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ സാധുക്കളായ മൃഗങ്ങളെ കൊല്ലേണ്ട ആവശ്യം? ഭക്ഷിക്കാൻ വേണ്ടുവോളം ധാന്യങ്ങളും പച്ചക്കറികളും സുലഭമെങ്കിൽ മനുഷ്യനെ ഒരു മൃഗത്തെയും കൊല്ലേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ നമുക്ക് അത്രത്തോളം ഭൗതിക പ്രകൃതിയിൽ ധാന്യങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു മൃഗത്തെയും കൊല്ലേണ്ട ആവശ്യം വരുന്നില്ല. നദീജല പ്രവാഹം വയലുകളെ ഫലഭൂയിഷ്ടമാക്കുന്നു. നമ്മുടെ ആവശ്യത്തിലധികം അവിടെ ലഭ്യമാണ്. ധാതുക്കൾ കുന്നുകളിലും രത്നങ്ങൾ സാഗരങ്ങളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. മാനവ സംസ്കാരത്തിന് യഥേഷ്ടം ധാന്യങ്ങൾ, ധാതുക്കൾ, രത്നങ്ങൾ, ജലം, ക്ഷീരം തുടങ്ങിയവ ലഭ്യമെങ്കിൽ പിന്നെ ചില നിർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി ഉഗ്രമായ വ്യവസായശാലകൾക്കായി എന്തിനാണ് അതിയായി അഭിലഷിക്കുന്നത്? എന്നാൽ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ ഭഗവത് കൃപയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ആകയാൽ ഭഗവത് നിയമങ്ങൾ അനുസരിക്കുകയോ ഭക്തിയുടെ സേവനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുകയോ ആണ് നമ്മുടെ ആവശ്യം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമുക്ക് ആവശ്യത്തില് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ഭൗതിക പ്രകൃതിയിൽ നിന്ന് വിഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യേണ്ടി ഇല്ല എന്ന് പറയുന്നത്? കശാപ്പുശാലകളുടെ ആവശ്യമില്ല, സാധു മൃഗങ്ങളെ കൊല്ലേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഭക്ഷിക്കാൻ വേണ്ടിടത്തോളം നമുക്ക് എന്തുണ്ട്? ധാന്യങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ സുലഭമാണെങ്കിൽ പിന്നെ ഒരു മൃഗത്തെയും കൊല്ലേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ നദീജല പ്രവാഹം വയലുകളെ ഫലഭൂയിഷ്ടമാക്കും. നമുക്ക് ആവശ്യത്തിലധികം നമുക്കെല്ലാം ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കും. ധാതുക്കൾ കുന്നുകളിലും രത്നങ്ങൾ സാഗരങ്ങളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പിന്നെ മാനവ സംസ്കാരത്തിന് യഥേഷ്ടം ധാന്യങ്ങളും ധാതുക്കളും രത്നങ്ങളും ജലം, ക്ഷീരം തുടങ്ങിയവ ലഭ്യമെങ്കിൽ പിന്നെ ചില നിർഭാഗ്യവാന്മാരായ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ വില നൽകി ഉഗ്രമായ വ്യവസായശാലകൾ എന്തിനാണ് അതിയായി അഭിലഷിക്കുന്നത്? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഇഷ്ടാനുസരണം കിട്ടുന്നുണ്ടെങ്കിൽ
പിന്നെ നമ്മൾ എന്തിനാണ് നമ്മൾ ഉഗ്രമായ വ്യവസായശാലകൾക്കായിട്ട് ഇത്രയും അഭിലഷിക്കുന്നത്? എന്നാൽ ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ ഭഗവത് കൃപയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പക്ഷെ എന്താണ്, ഈ പ്രകൃതി വിഭവങ്ങളെല്ലാം ആരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ആകയാൽ ഭഗവത് നിയമങ്ങൾ അനുസരിക്കുകയും ഭക്തിയുടെ സേവനത്തിലൂടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുകയുമാണ് നമ്മുടെ ആവശ്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കാരണം ഇതൊക്കെ ആശ്രയിച്ചിരിക്കുന്നത് ഭൗതിക പ്രകൃതിയെ ഓരോന്നും എന്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ കാരുണ്യത്തിന് ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത എന്താണ്? നമുക്കറിയാലോ, നമ്മുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് യഥോ ഭക്തിരഥോക്ഷജ, ഭഗവാന്റെ സേവനം, അതാണ് പരമമായ ധർമ്മം. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഭഗവത് സേവനമാണ്. കുന്തി ദേവിയുടെ സൂചനകൾ കാര്യമാത്ര പ്രസക്തമാണ്. ഭഗവത് കടാക്ഷം തങ്ങളുടെ മേൽ ചൊരിയണമെന്നതാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അപ്രകാരമായാൽ ഭഗവത് കൃപയാൽ പ്രകൃതി സമൃദ്ധി പരിപാലിക്കപ്പെടുന്നു. അപ്പൊ കുന്തി ദേവി പറയുന്നത് എന്താണ്? പ്രാർത്ഥിക്കുന്നത് തങ്ങളുടെ മേൽ ചൊരിയണം, ഭഗവാന്റെ കടാക്ഷം തങ്ങളുടെ മേൽ ചൊരിയണം എന്നതാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഭഗവാന്റെ കൃപ കൊണ്ട് ഭൗതിക പ്രകൃതി സമൃദ്ധമായിട്ട് പരിപാലിക്കപ്പെടുമെന്ന് കുന്തി ദേവി ആഗ്രഹിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 41. അഥ വിശ്വേശ വിശ്വാത്മാൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശാമിമം ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. അഥ വിശ്വേശ വിശ്വാത്മാൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശാമിമം ചിത്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഭഗവതേ വിശ്വാത്മൻ അഥ ആകയാൽ വിശ്വ ഈശ്വ അല്ലയോ പ്രപഞ്ചാധിപ, വിശ്വ ആത്മൻ അല്ലയോ പ്രപഞ്ചാത്മാവേ, വിശ്വമൂർത്തെ അല്ലയോ വിശ്വസ്വരൂപനെ, സ്വകേഷു എന്റെ സ്വകുടുംബ ബന്ധുക്കളോട്, മേ എന്റെ സ്നേഹപാശം ഇമം ഇത് ചിത്തി ഛേദിക്കുക, ദൃഢമായ പാണ്ഡുഷു പാണ്ഡവരോട്, വൃഷ്ണിഷു വൃഷ്ണികളോട്. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ വിശ്വാത്മൻ അല്ലയോ വിശ്വമൂർത്തെ, ആകയാൽ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ദയവായി വേർപ്പെടുത്തിയാലും. കുന്തിദേവിയുടെ പ്രാർത്ഥന അല്ലെ, ഭയങ്കര അതിശയമുള്ള പ്രാർത്ഥനയാണല്ലോ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പ്രാർത്ഥനകളാണ്. എന്താ പ്രാർത്ഥിക്കുന്നത്? വിശ്വാത്മ അല്ലയോ വിശ്വമൂർത്തെ. അതുകൊണ്ട് എന്ത് ചെയ്യാനാ പറയണത്? ബന്ധുജനങ്ങളായ പാണ്ഡവരോടും പിന്നെ വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ദയവായി വേർപ്പെടുത്തിയാലും. അതായത് ആ ശാരീരിക ബന്ധം അല്ല, എല്ലാവരായിട്ടും മറ്റുള്ള ശാരീരിക ബോധത്തിലുള്ള ബന്ധം എല്ലാവരിൽ നിന്നും വേർപ്പെടുത്തി തരണേ എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാനിൽ നിന്നും സ്വതാൽപര്യാർത്ഥം എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിനെ ഒരു ശുദ്ധ ഭക്തൻ ലജ്ജിക്കുന്നു. എന്നാൽ കുടുംബ സ്നേഹത്തിന്റെ ബന്ധത്താൽ ബന്ധനസ്ഥരാകിയാൽ ചിലപ്പോഴൊക്കെ ഗൃഹസ്ഥാശ്രമികൾ ഭഗവാന്റെ ആനുകൂല്യം ആവശ്യപ്പെടുന്നതിന് നിർബന്ധിതരാകുന്നു. ഈ വസ്തുതയെക്കുറിച്ച് കുന്തി ദേവിക്ക് ബോധ്യമുള്ളതാകിയാൽ തന്റെ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹബന്ധത്തെ വിച്ഛേദിക്കുവാൻ അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചു. പാണ്ഡവർ കുന്തിയുടെ പുത്രന്മാരും വൃഷ്ണികൾ പിതൃബന്ധുക്കളുമാകുന്നു. കൃഷ്ണൻ ഇരു കുലങ്ങളോടും ഒരുപോലെ ബന്ധമുള്ളവനാകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനിൽ സ്വതാൽപര്യാർത്ഥം എന്തെങ്കിലും ആവശ്യപ്പെടുന്നതിന് ഒരു ശുദ്ധ ഭക്തൻ ലജ്ജിക്കുന്നു. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ഭഗവാനോടൊന്നും ആവശ്യപ്പെടുന്നില്ല അല്ലെ. പക്ഷെ ആ ഭക്തന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷെ ഭക്തൻ ഒരിക്കലും ഭഗവാനോടൊന്നും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ കുടുംബസ്നേഹത്തിന്റെ ബന്ധം കൊണ്ട് ബന്ധനസ്ഥരായതുകൊണ്ട് ചിലപ്പോഴൊക്കെ എന്താ സംഭവിക്കുന്നത്? നിർബന്ധിതനാവാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ആനുകൂല്യം ആവശ്യപ്പെടുന്നതിന് നിർബന്ധിതനാകാണ് ഗൃഹസ്ഥാശ്രമികൾക്ക് സംഭവിക്കുന്നത്. ഈ വസ്തുതയെ കുറിച്ച് കുന്തി ദേവിക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്റെ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടും തനിക്കുള്ള സ്നേഹബന്ധത്തെ വിച്ഛേദിക്കുവാൻ അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചു.
പാണ്ഡവർ കുന്തിദേവിയുടെ പുത്രന്മാരാണ്. വൃഷ്ണികൾ എന്ന് പറയുന്നത് പിതാവിന്റെ ബന്ധുക്കളുമാകുന്നു. അപ്പൊ കൃഷ്ണനാണെങ്കിലോ 2 കുലങ്ങളായിട്ടും ഒരേപോലെ ബന്ധമുള്ളതാകുന്നു. അതുകൊണ്ട് കുന്തി മഹാറാണി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് തന്റെ ഈ ബന്ധുക്കളിൽ നിന്ന് തന്നെ വേർപെടുത്തി തരണം, ആ സ്നേഹബന്ധത്തിന് ദയവായി വേർപെടുത്തി തരാനാണ് ഇവിടെ മഹാറാണി പ്രാർത്ഥിക്കുന്നത്. ഇരു കുടുംബങ്ങളും ആശ്രിത ഭഗവത് ഭക്തരാകയാൽ ഇരു കൂട്ടർക്കും കൃഷ്ണന്റെ സഹായം ആവശ്യമായിരുന്നു. അപ്പൊ ഈ 2 കൂട്ടരും എന്താണ്, ഭഗവാന്റെ ഭക്തന്മാര് തന്നെയാണ് അല്ലെ. അപ്പൊ 2 കൂട്ടർക്കും ഭഗവാന്റെ സഹായം ആവശ്യമായിരുന്നു. കൃഷ്ണ ഭഗവാൻ തന്റെ പുത്രരായ പാണ്ഡവരോടൊപ്പം ഉണ്ടാവണമെന്ന് ശ്രീമതി കുന്തിദേവി ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹം അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം കുന്തിദേവിയുടെ പിതൃഭവനത്തിൽ നിന്നും അതേ ആനുകൂല്യം അപഹരിക്കപ്പെടുന്നു. ഈ പക്ഷാഭേദങ്ങളൊക്കെ കുന്തിദേവിയുടെ മനസ്സിനെ അസ്വസ്ഥനാക്കി. ആകയാലാണ് കുന്തിദേവി സ്നേഹപാശത്തെ ഛേദിക്കുവാൻ ആഗ്രഹിച്ചത്. ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പുത്രരായിട്ടുള്ള പാണ്ഡവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആരാഗ്രഹിച്ചു? എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്ന പോലെ തന്റെ മക്കളോടൊപ്പം ഭഗവാൻ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചു, കുന്തിദേവി ആഗ്രഹിച്ചു. പക്ഷെ അപ്രകാരം പ്രവർത്തിക്കുമ്പോ എന്താണ്, കുന്തിദേവിയുടെ പിതൃഭവനത്തിൽ നിന്നും അതേ ആനുകൂല്യം അപഹരിക്കപ്പെടുകയും ചെയ്യും. കാരണം ഒരു സ്ഥലത്ത് കുന്തിദേവി ആഗ്രഹിക്കുന്നത് മക്കളോടൊപ്പം നിൽക്കണം എന്നാണ് അല്ലെ ഭഗവാൻ. അപ്പോ ഇപ്പുറത്ത് പിതാവിന്റെ ഭവനത്തില് ആ ആനുകൂല്യം ഇല്ലാതാകുകയും ചെയ്യുന്നു. ഈ പക്ഷാഭേദങ്ങളൊക്കെ കുന്തിദേവിയുടെ മനസ്സിനെ അസ്വസ്ഥയാക്കി. അതുകൊണ്ടാണ് കുന്തിദേവി എന്താഗ്രഹിക്കുന്നത്, ആ സ്നേഹപാശത്തെ ഛേദിക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഒരു ശുദ്ധഭക്തൻ തന്റെ കുടുംബത്തോടുള്ള പരിമിതങ്ങളായ സ്നേഹപാശത്തെ ഛേദിക്കുകയും എല്ലാ വിസ്മൃതാത്മാക്കൾക്കും വേണ്ടി തന്റെ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കുകയും ചെയ്യുന്നു. ഒരു ശുദ്ധഭക്തൻ എന്താ ചെയ്യുന്നത്, തന്റെ കുടുംബത്തിനോടുള്ള ആ പരിമിതങ്ങളായിട്ടുള്ള സ്നേഹപാശത്തെ ഛേദിക്കുന്നു മാത്രമല്ല, ആ എല്ലാവർക്കും വേണ്ടി ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കുകയും ചെയ്യുന്നു. കാരണം നമുക്കറിയാം, ഒരു അല്ലെ, ഒരു വീട്ടില് ഒരു ഭക്തൻ ഉള്ളെങ്കിൽ ആ ഭക്തി ചെയ്യുകയാണെങ്കിൽ എന്താണ്, ആ ഭക്തന് മാത്രമല്ല അവരെ ചുറ്റുപറ്റി നിൽക്കുന്ന എല്ലാവർക്കും അതിന്റെ ഗുണം ഉണ്ടാകും. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എല്ലാ വിസ്തൃതാത്മാക്കൾക്കും വേണ്ടി ആ ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളെ വിസ്തൃതമാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ശുദ്ധഭക്തന് സാധിക്കും. ചൈതന്യ മഹാപ്രഭുവിന്റെ പാന്താവ് തുടർന്ന 6 ഗോസ്വാമിമാർ ഇതിന് സവിശേഷ ദൃഷ്ടാന്തമാകുന്നു. അപ്പൊ അതിന് ഒരു സവിശേഷ ദൃഷ്ടാന്തം പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ പാന്താവ് ആ വഴി പിന്തുടർന്ന 6 ഗോസ്വാമിമാര്. 6 ഗോസ്വാമിമാരെ നമുക്കറിയാലോ. ആ 6 ഗോസ്വാമിമാർ ഇതിന് സവിശേഷ ദൃഷ്ടാന്തമാകുന്നു. അവരെല്ലാവരും ഉന്നത കുലജാതരും ഏറ്റവും പ്രബുദ്ധവും സംസ്കാര സമ്പന്നമായ കുടുംബങ്ങളിലുള്ളവരുമാകുന്നു. അപ്പൊ ഇവരെല്ലാവരും എങ്ങനെയാണ്? ഉന്നത കുലജാതരായിരുന്നു, സംസ്കാര സമ്പന്നമായ കുടുംബത്തിലും ഉള്ളവരായിരുന്നു. എന്നാൽ സാമാന്യ ജനസമൂഹത്തിന്റെ നന്മയ്ക്കായി അവർ സുഖസമ്പന്നമായ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായി തീരുന്നു. അപ്പൊ ജനസമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് അവരെന്ത് ചെയ്തു? അവരുടെ സുഖ സൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായി മാറി. എല്ലാവിധ കുടുംബ സ്നേഹബന്ധങ്ങളും ഛേദിക്കുക എന്നാൽ പ്രവർത്തന മേഖല വിപുലമാക്കുക എന്നർത്ഥം. ഇപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ബ്രാഹ്മണനായോ രാജാവായോ പൊതുജന നേതാവായോ അല്ലെങ്കിൽ ഭഗവത് ഭക്തനായോ യോഗ്യത നേടാൻ സാധ്യമല്ല. ഒരു ഉത്തമ രാജാവ് എന്ന നിലയിൽ മാതൃകാപരമായി വർത്തിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ ഇത് വ്യക്തമാക്കി തരുന്നു. ശ്രീരാമചന്ദ്രൻ ഒരു ഉത്തമ രാജാവിന്റെ ഗുണങ്ങൾ പ്രകടമാക്കുവാനായി തന്റെ പ്രേമഭാജനമായ പത്നിയോടുള്ള സ്നേഹപാശത്തെ ഛേദിച്ചു. ഇപ്പോ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ സാമാന്യ ജനസമൂഹത്തിന്റെ നന്മയ്ക്കായി അവർ സുഖസമ്പന്നമായ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് ഭിക്ഷാന്തേഹികളായി തീർന്നു. ഷഡ്ഗോസ്വാമിമാര് എല്ലാവിധ കുടുംബ സ്നേഹ ബന്ധങ്ങളും ഛേദിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രവർത്തന മേഖല വിപുലമാക്കുക എന്നാണ് അർത്ഥം. അതായത് ഇപ്രകാരം എങ്ങനെയാ പറഞ്ഞത്? പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ആരാകാൻ സാധിക്കില്ല. ഒരു ബ്രാഹ്മണനായിട്ടോ അല്ലെങ്കിൽ ഒരു രാജാവായിട്ടോ പൊതുജന നേതാവായിട്ടോ അല്ലെങ്കിൽ ഭഗവത് ഭക്തനായോ യോഗ്യത നേടാനായിട്ട് സാധ്യമല്ല. കാരണം ഒരു ഭഗവാന്റെ ഭക്തൻ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുജന നേതാവ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് വേണ്ടി വരും? കുറച്ച് സ്നേഹബന്ധങ്ങൾ ഛേദിക്കേണ്ടത് അത്യാവശ്യമായിട്ട് വരും. ഒരു ഉത്തമ രാജാവ് എന്ന നിലയിൽ മാതൃകാപരമായി പ്രവർത്തിച്ചുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷൻ ഇത് വ്യക്തമാക്കി തന്നു. അപ്പൊ ഇത് ആര് കാണിച്ചു തന്നു? ഇവിടെ ഭഗവാൻ. ഒരു രാജാവ് എന്ന നിലയിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത് ഭഗവാൻ കാണിച്ചു തന്നു. ശ്രീരാമസ്വാമി ഒരു ഉത്തമ രാജാവിന്റെ ഗുണങ്ങൾ പ്രകടമാക്കാനായിട്ട് എന്ത് ചെയ്തു? തന്റെ ഭാര്യയെ തന്നെ അവരുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ഛേദിച്ചത്. അവിടെ ഒരു ബ്രാഹ്മണൻ, ഭക്തൻ, രാജാവ് അഥവാ ഒരു പൊതുജന നേതാവ് എന്നിവരെ പോലെയുള്ള വ്യക്തികൾ
താന്താങ്ങളുടേതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അത്യന്തം വിശാല മനസ്കരായിരിക്കണം. ഈ വസ്തുതയെ സംബന്ധിച്ച് ബോധവതിയാകയാലും ദുർബലയാകയാലും കുന്തിദേവി അത്തരം കുടുംബ ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്നും തന്നെ സ്വതന്ത്രയാക്കി തീർക്കുവാൻ പ്രാർത്ഥിച്ചു. കുടുംബ സ്നേഹ ബന്ധങ്ങളുടെ ദൃഢമായ ബന്ധത്തെ ഛേദിക്കുവാനുള്ള ഭഗവാന്റെ സർവശക്തമായ കഴിവിനെ ആധാരമാക്കി അദ്ദേഹത്തെ വിശ്വേശ അല്ലെങ്കിൽ വിശ്വാത്മൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പോ ഇവിടെ ഒരു ബ്രാഹ്മണനായാലും ഭക്തനായാലും രാജാവായാലും പൊതുജന നേതാവായാലും വ്യക്തികൾ എങ്ങനെയാണ് താന്താങ്ങളുടേതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ അത്യന്തം വിശാല മനസ്കരായിരിക്കണം. കാരണം അവരുടെ കർത്തവ്യം എന്ന് പറയുന്നതാണ് സമൂഹത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് വിശാല മനസ്കരായിരിക്കണം. ഈ വസ്തുതയെ സംബന്ധിച്ച് കുന്തിദേവി ബോധവതിയാകയാലും ദുർബലയാകയാലും കുന്തിദേവി അത്തരം കുടുംബ ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്നും തന്നെ സ്വതന്ത്രരാക്കി തീർക്കാനായിട്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പോ കുടുംബസ്നേഹത്തിന്റെ ദൃഢമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിക്കാനായിട്ട് ഭഗവാന്റെ കഴിവിനെ ആധാരമാക്കിയിട്ട് ഭഗവാൻ ഇവിടെ വിശ്വേശ അല്ലെങ്കിൽ വിശ്വാത്മൻ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ആകയാൽ ഭഗവാൻ ചിലപ്പോഴൊക്കെ ഒരു ദുർബലനായ ഭക്തനോടുള്ള തന്റെ പ്രത്യേക പ്രതിപത്തി മൂലം അദ്ദേഹം പ്രതിപത്തി മൂലം അദ്ദേഹത്തിന്റെ അനന്തശക്തിയാൽ ക്രമീകരിക്കപ്പെട്ട പരിസ്ഥിതികളുടെ സമ്മർദ്ദം നിമിത്തം കുടുംബ സ്നേഹപാശത്തെ ഭേദിക്കുന്നതിനായി അനുഭവവേദ്യമാകുന്നു. അപ്രകാരം പ്രവർത്തിക്കിയാൽ ഭക്തൻ തന്നിൽ പൂർണ്ണമായും ആശ്രിതനായി തീരാൻ ഭഗവാൻ കാരണമാകുന്നുവെന്ന് മാത്രമല്ല, അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ഭക്തന്റെ പാത അദ്ദേഹം സുഗമമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ദുർബലനായ ഭക്തനോടുള്ള തന്റെ പ്രത്യേക പ്രതിപത്തി മൂലം അദ്ദേഹത്തിന്റെ അനന്തശക്തിയാൽ ക്രമീകരിക്കപ്പെട്ട പരിതസ്ഥിതികളുടെ സമ്മർദ്ദ നിമിത്തം കുടുംബ സ്നേഹപാശത്തെ ഭേദിക്കുന്നതായി അനുഭവവേദ്യമാകുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭക്തൻ തന്നിൽ പൂർണ്ണമായും ആശ്രിതനായി തീരാൻ ഭഗവാൻ കാരണമാകുന്നെന്ന് മാത്രമല്ല, അപ്രകാരം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ഭക്തന്റെ പാത അദ്ദേഹം സുഗമമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്, അങ്ങനത്തെ സാഹചര്യങ്ങളിൽ വരുമ്പോ ആ ഭക്തന് ആ കുടുംബത്തിൽ നിന്ന് എന്ത് ചെയ്യണം, കുടുംബ ബന്ധത്തിൽ നിന്ന് ഛേദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഭക്തൻ എന്ത് ചെയ്യും, ഭഗവാനെ കൂടുതൽ ആശ്രയിക്കും. അപ്പൊ അങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെയ്യാനുള്ള ഭക്തന്റെ പാത അദ്ദേഹം സുഗമമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. 42 കുറച്ച് എടുത്തിട്ട് നിർത്താം. ശ്ലോകം 42. ത്വയി മേയനന്യ വിഷയ മതിർ മധുപതേ സകൃ രതി മുത്വാഹതാത് അത്വാ ഗംഗേ വംശാമുതന്നതി ത്വയി മേയനന്യ വിഷയ മതിർ മധുപതേ സകൃത് രതി മുത്താഹതാത്വാ ഗംഗേ വൗഷാമുദന്നതി. ചൊല്ലിക്കോളൂ. ത്വയി അങ്ങയിൽ, മേ എന്റെ, അനന്യ വിഷയ കലർപ്പില്ലാത്ത, മതി ശ്രദ്ധ, മധുപതേ അല്ലയോ മധുപതേ, അസകൃത് നിരന്തരമായി, രതി ആകർഷണം, കവിഞ്ഞൊഴുകട്ടെ, ഇവ പോലെ ഓഖം പ്രവർഹിക്കുന്നു, ഉദന്നതി സമുദ്രത്തിൽ നിപതിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അല്ലയോ മധുപതേ, യാതൊരു വിഘ്നവും കൂടാതെ ഗംഗാനദി സാഗരത്തിലേക്ക് അനസ്യൂതം എന്നെന്നും പ്രവഹിക്കുന്നത് പോലെ എന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ അങ്ങയിലേക്ക് തന്നെ നിരന്തരമായി ആകർഷിതമാകണമേ. മഹാറാണി പ്രാർത്ഥിക്കുന്നത് എന്താണ്? കുന്തി മഹാറാണി യാതൊരു വിഘ്നവും കൂടാതെ ഗംഗാനദി എപ്രകാരമാണോ സാഗരത്തിലേക്ക് പ്രവഹിക്കുന്നത്, അതേപോലെ എന്റെ ശ്രദ്ധ വേറെ ഒന്നിലേക്കും വ്യതിചലിക്കാതെ അങ്ങയിൽ തന്നെ നിരന്തരമായി ആകർഷിതമാക്കണേ എന്നുള്ളതാണ് കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന. അത് നല്ലൊരു ശ്ലോകമാണ്, പഠിച്ചാൽ നല്ലതായിരിക്കും ഈ ഒരു ശ്ലോകം. എപ്പോൾ മുഴുവൻ ശ്രദ്ധയും ഭഗവത് പ്രേമയുത സേവനത്തിലേക്ക് തിരിയുന്നുവോ അപ്പോൾ ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കുന്നു. എപ്പോഴാണോ നമ്മുടെ ശ്രദ്ധ മുഴുവനും ഭഗവാന്റെ പ്രേമയുത സേവനത്തിലേക്ക് തിരിയുന്നത്, അപ്പോഴാണ് നമുക്ക്
എന്ത് പ്രാപ്തമാക്കുന്നത്? പരിപൂർണത, ശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റെല്ലാ സ്നേഹബന്ധങ്ങളെയും ഛേദിക്കുകയെന്നാൽ മറ്റൊരാളോടുള്ള സ്നേഹം പോലുള്ള സൂക്ഷ്മ ഘടകങ്ങളുടെ പൂർണ്ണമായ നിഷേധം എന്നർത്ഥമില്ല. ഇത് സാധ്യമല്ല തന്നെ. അപ്പോ എല്ലാ സ്നേഹബന്ധങ്ങളും ഛേദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റൊരാളോടുള്ള സ്നേഹം പോലുള്ള സൂക്ഷ്മ ഘടകങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള നിഷേധമല്ല. അപ്പൊ സ്നേഹബന്ധം ഉപേക്ഷിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം അവരോടുള്ള എല്ലാ ബന്ധവും നിഷേധിക്കുക എന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. അതൊരിക്കലും സാധ്യവുമല്ല. അത് ഒരു ജീവാത്മാവ് അവൻ ആരുമായിക്കൊള്ളട്ടെ, അവന് മറ്റുള്ളവരോടുള്ള സ്നേഹം എന്ന ഈ വികാരം നിശ്ചയമായി ഉണ്ടാവണം. അപ്പോ നമ്മള് സ്നേഹബന്ധം എല്ലാവരോടും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പൊ ഭക്തിയുടെ യോഗ്യതകൾ നമ്മൾ ഭക്തിയുടെ സമൃദ്ധിയിൽ പഠിക്കുന്നുണ്ട് അല്ലെ. ഒരു ഭക്തനാകണമെങ്കിൽ എന്ത് വേണം? ഭൗതികമായിട്ടുള്ള ആസക്തി ഉണ്ടെങ്കിലും ഭൗതികതയോട് അനാസക്തി ഉണ്ടെങ്കിലും ആ ഭാവന ആരാൻ സാധിക്കില്ല? ഭക്തനാകാൻ സാധിക്കില്ല. കാരണം അപ്പോ മുഴുവനായിട്ടും നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നമുക്ക് ആരോടും ഒരു വികാരമില്ല, സ്നേഹം എന്ന വികാരമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആരാകാൻ സാധിക്കില്ല? ഒരു ഭക്തനാകാനായിട്ട് സാധിക്കില്ല. ഒരു ഭക്തന്റെ ഹൃദയം എപ്പോഴും എങ്ങനെയായിരിക്കണം? മൃദുല ഹൃദയനായിരിക്കണം. കഠിന ഹൃദയത്തിലുള്ള ഒരു വ്യക്തിക്ക് ആരാകാൻ പറ്റില്ല? ഭക്തനാകാനായിട്ട് സാധിക്കില്ല. അപ്പൊ മറ്റുള്ളവരോടുള്ള സ്നേഹവികാരം നിശ്ചയമായിട്ടും ഉണ്ടാകേണ്ടതാണ്. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ ഒരു ലക്ഷണമാകുന്നു. ആഗ്രഹം, കോപം, അഭിലാഷം, ആകർഷണത്തിന്റെ വികാരം തുടങ്ങിയ ജീവിത തലക്ഷണങ്ങളെ ഒരിക്കലും നശിപ്പിക്കാൻ കഴിയില്ല. അവയുടെ ലക്ഷ്യ വിഷയം മാത്രമാണ് മാറ്റേണ്ടത്. അപ്പൊ നമ്മള് ആ ലക്ഷ്യത്തിന്റെ വിഷയം മാത്രമാണ് മാറ്റേണ്ടത്. പക്ഷെ ഇതൊന്നും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. ആഗ്രഹത്തെ നിഷേധിക്കാനാകില്ല. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള ആഗ്രഹത്തിന്റെ സ്ഥാനത്ത് ഭഗവത് സേവനത്തിനുള്ള ആഗ്രഹം മാത്രമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്താണ് മാറ്റേണ്ടത്? നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കില്ല. നമ്മൾ അതിനെന്തായിട്ട് കൺവേർട്ട് ചെയ്യണം? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കേണ്ട രീതിയിൽ ഭഗവത് സേവനത്തിനായിട്ടുള്ള ആഗ്രഹമാക്കിയിട്ട് നമ്മൾ അതിനെ പരിവർത്തനം ചെയ്യാനായിട്ട് സാധിക്കും. കുടുംബം, സ്നേഹം, രാജ്യം തുടങ്ങിയവയോടുള്ള പ്രതിപത്തി എന്ന് പറയപ്പെടുന്നത് ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളാകുന്നു. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ കുടുംബമായാലും സമൂഹമായാലും രാജ്യമായാലും ഇതിനോടുള്ള പ്രതിപത്തി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളാണ്. എപ്പോൾ ഈ ആഗ്രഹം ഭഗവത് സംതൃപ്തിക്കുള്ളതായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നുവോ അപ്പോൾ അത് ഭക്തി സേവനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പൊ ഈ ആഗ്രഹങ്ങൾ നമുക്ക് എന്താക്കിയിട്ട് മാറ്റാം? ഭഗവാനോടുള്ള ആ ഒരു സ്നേഹമാക്കിയിട്ട് നമുക്ക് പരിവർത്തനം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ഉള്ള രീതിയിൽ നമുക്കത് പരിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെന്ത് പറയാം? ഭക്തിയുടെ സേവനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण. हरे कृष्ण माताजी। प्रणाम माताजी। हरे कृष्ण प्रणाम माताजी। हरे कृष्ण माताजी। हरे कृष्ण। प्रणाम माताजी। प्रणाम माताजी। हरे कृष्ण। हरे कृष्ण माताजी। ഹരേ കൃഷ്ണ മാതാജി. മാതാജി രാവിലത്തെ ആ പിന്നെ ആരതിയുടെ സമയത്ത് അത് ഞാൻ എഴുതി മലയാളം എന്ന് കേട്ട് എന്റെ പേര് എഴുതി കഴിഞ്ഞിട്ട് അതിങ്ങനെ സെൻഡ് ചെയ്യുമ്പോൾ അവിടെ ക്യാൻസൽ എന്നാ വരുന്നത്. എന്നാ മാതാജി? ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പേര് കറക്റ്റ് ആയിട്ട് വരുമല്ലോ. അവിടെ ക്യാൻസലാ കാണുന്നേ. ക്യാൻസലും ഉണ്ട് ഓക്കെ ഉണ്ട് മാതാജി, രണ്ടും ഉണ്ടല്ലോ. ഓക്കെ എവിടെ വരുന്നു? അവിടെ ക്യാൻസൽ മാത്രമേ കാണുന്നുള്ളൂ. ഓക്കെ ഉണ്ട്, പിന്നെ ഓക്കെ ചെയ്തേനെ വരുന്നു.